Hi all, welcome to Down Under Couple. അപ്പം ഞങ്ങൾ ഇന്നൊരു വീക്കെൻഡ് ഡേ ഔട്ടിന് ഇറങ്ങിയിരിക്കുകയാണ്. എവിടെയാ പോകുന്നതെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല, ചുമ്മാ ഇങ്ങനെ കറങ്ങാൻ പോവാന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഒന്നും അങ്ങനെ പ്ലാൻ ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിംഗ് ചെയ്യാനുണ്ട്, കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങൾ. എനിക്ക് ചെറിയൊരു പല്ലുവേദന ഉണ്ടായിരുന്നു, അപ്പം അതിന് കുറച്ച് മരുന്നൊക്കെ വാങ്ങണം. പിന്നെ കുറച്ച് ഗ്രോസറീസ് വാങ്ങാനുണ്ട് അല്ലേ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വാങ്ങണം. സോ അപ്പം ഇന്ന് ഞങ്ങൾ ഫ്രീ ആണ്. മഴ തുടങ്ങി, നല്ല മഴയുണ്ട് പുറത്ത്. ഞങ്ങൾ ഇത്ര നേരം മഴയുണ്ടായിരുന്നില്ലോ, നല്ല വെയിലായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കറക്റ്റ് മഴയും തുടങ്ങി, എല്ലാം തുടങ്ങി. പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, തണുപ്പുണ്ട്, എന്താണെന്നറിയില്ല. ഞങ്ങൾ എത്തുന്ന സ്ഥലം എവിടെയാന്നറിയില്ല, എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ കാണിച്ചു തരാം. ഞങ്ങളിപ്പോ ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റില് ആണ് നിൽക്കുന്നത്. ഇവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വന്നയാ. പല്ലുവേദന ഏത് കാരണം പല്ലിക്കുത്താനൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. ഇനി അത് ഉപയോഗിച്ചിട്ട് ശരിയാവോ, പല്ലുവേദന ശരിയാവോ നോക്കണം. എന്താ പറ്റിയെന്നറിയില്ല, പല്ലുവേദന ഓരോരോ സെക്ഷൻ ആയിട്ടുണ്ട്. ഇതിപ്പോ എന്തിന്റെ സെക്ഷനാ? ഇതെനിക്ക് തോന്നുന്നു ഹെൽത്ത് ആൻഡ് ബ്യൂട്ടീൻ്റെ സെക്ഷനാണ് ഇത്. ഇനി അപ്പുറത്ത് പോയാൽ പെറ്റ് കെയർ സെക്ഷൻ ഉണ്ട്, ഹോം മെയിൻ്റെനൻസ് സെക്ഷൻ ഉണ്ട്, ഇപ്പുറത്ത് ഡ്രൈഡ് ഫ്രൂട്ട്സ് നട്ട്സിൻ്റെ സെക്ഷൻ, അങ്ങനെ എല്ലാ ഓരോരോ സെക്ഷനായിട്ട് ഓരോരോ സാധനങ്ങൾ ഉണ്ട്. വേറെ എന്തൊക്കെയാ എടുക്കുന്നത്? ഇത് മാത്രം മതിയോ? വേറെ എന്തേ വാങ്ങണ്ടോ? പാല് വാങ്ങാനുണ്ടോ? നല്ലതായിരിക്കും അല്ലേ. മനസ്സിൽ ഞങ്ങളിവിടെ ഷോപ്പിങ്ങിന് ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ വന്നപ്പോൾ ഇതിൻ്റെ അടുത്തൊരു ഇങ്ങനെ ഒരു ലിക്വർ ഷോപ്പ് കണ്ടു. അപ്പം ഞാനിങ്ങനെ നാട്ടിലിങ്ങനെ ഇങ്ങനത്തെ വലിയ ലിക്വർ കടയൊന്നും കണ്ടിട്ടില്ല. അപ്പം ഞാനിങ്ങനെ വീഡിയോയിൽ എടുക്കാമെന്ന് വിചാരിച്ചു. ലോവസ്റ്റ് ലിക്വർ പ്രൈസ് ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഷോപ്പാണ്, ഭയങ്കര ഒരു വലിയ ഷോപ്പ്. അത് കാണിച്ചു തരാം. വെയർ ഹൗസ് പോലെ വലിയൊരു ലിക്വർ ഷോപ്പ്, അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മൾ പറഞ്ഞ ലിക്വർ ഷോപ്പ്. ഇവിടെ ഒന്ന് കയറി നോക്കാം, എന്താ സംഭവം എന്നൊന്ന് കാണാം. ബക്കറ്റ് കണക്കിന് കുപ്പി ഇങ്ങനെ കെട്ടി ഇങ്ങനെ കളക്ട് ചെയ്ത് ഇട്ടേക്കുവാണ് ഇതിനകത്ത്. പിന്നെ അല്ലാതെ നേരെ വെച്ചിട്ടുള്ളതും ഉണ്ട്, നേരെ വെച്ചിട്ടുള്ളതും ഉണ്ട്. പിന്നെ ഈ ഒരു മോഡലിൽ ഓരോരോ വെറൈറ്റിയിലാണ് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കുന്നത്. ഇത് വൈനാണോ ഇങ്ങനെ ഇതിനകത്ത് ഇടുന്നേ? ഓക്കെ, ഇതിലൊക്കെ വെച്ചേക്കുന്ന വൈൻ ടൈപ്പ് സാധനങ്ങളാണ് ഇതിലുള്ളത്. പിന്നെ ഓരോന്നിന്റെ സെക്ഷൻസ് ഓരോന്നായിട്ടുണ്ട് കേട്ടോ. വിസ്കി, കോഗ്നാക്, ഇത് അവിടെ ഫോർട്ടിഫൈഡ് വൈൻ്റെ സെക്ഷൻ ഉണ്ട്. ഏത്? ഇതിങ്ങനെ ഓരോന്ന് സെക്ഷൻ ആയിട്ടുണ്ടല്ലേ. ഇതാ ഇത് ഇത് ഇതാണ് വിസ്കിയുടെ സെക്ഷൻ. വിസ്കിയുടെ സെക്ഷനകത്ത് ദ സ്കോച്ച് വിസ്കി അങ്ങനെ. ഇപ്പോഴത്തേതോ ഏഷ്യൻ ഡ്രിങ്ക്സ്. ഇതിങ്ങനെ ഇന്റർനാഷണൽ വൈൻ്റെ സെക്ഷനാണിത്. വേൾഡ് വൈൻസ്, ഓസ്ട്രിയ, ജർമ്മനി, ഗ്രീസ്, ഹംഗറി, അവിടുന്നുള്ള ആ വൈൻ്റെ സെക്ഷനാണ് ഇത്. പിന്നെ ഈ സെക്ഷൻ അർജന്റീന, അമേരിക്ക, കാലിഫോർണിയ, അമേരിക്കൻ സാധനത്തിൻ്റെ സെക്ഷനാണ് ഇത്. പിന്നെ ഇത് സ്പെയിൻ, പോർച്ചുഗൽ, അവിടുന്നുള്ള വൈൻ സെക്ഷൻ. ഇത് ഇറ്റലി, പിന്നെ ഫ്രാൻസ്, അങ്ങനെ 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 കുറേ സ്ഥലങ്ങളുടെ ഉണ്ട്.
സെക്ഷൻ ഉണ്ട്. പിന്നെ ഓരോരോ ഫ്രൂട്ട്സ് എന്തിനൊക്കെ, ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഗ്രേപ്സ് തന്നെ, ഗ്രേപ്സ് തന്നെയാണ് മെയിൻലി. വേറെ കൈൻഡ് ഓഫ് ഫ്ലേവേഴ്സ് ഒക്കെ ഉണ്ടാവും. ജേക്കബ്സ് ക്രീക്ക് ഇതൊരു വൈനാണ്. ഈ വൈനില് ചോക്ലേറ്റിന്റെ ഫ്ലേവറൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് പ്ലം, ബ്ലാക്ക് ഒലീവ്, ഡ്രൈഡ് സ്പൈസ്, പിന്നെ ഓക്ക്, പിന്നെ ചോക്ലേറ്റ് ഒക്കെ ഇട്ടിട്ട് അങ്ങനത്തെ ഒരു ടൈപ്പ് വൈനാണ് ഇത്. നോക്കുക ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ലിക്വർ ഷോപ്പിന്റെ അകത്ത് കയറി ഒന്ന് പുറത്ത് വന്നപ്പോഴത്തേക്കും മഴയൊക്കെ മാറിയതാ, വെയിലായി. ഇങ്ങനെയാ തോന്നല്ലേ ഇവിടുത്തെ ക്ലൈമറ്റ്, ഇങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. ജസ്റ്റ് നമ്മളൊന്ന് അകത്ത് കയറി പുറത്ത് വന്നു, വെയിലായി. ഭാഗ്യം, ഞാൻ പേടിച്ചിരിക്കുവായിരുന്നു മൊത്തം മഴയാവും, പ്ലാൻസ് ഒക്കെ ഫ്ലോപ്പാവും വിചാരിച്ചു. ഞങ്ങൾ എവിടെയൊക്കെ കറങ്ങാൻ പോകണമെങ്കിൽ മഴയൊന്നും ഇല്ലാത്തൊരു ടൈം ആയാൽ മാത്രമേ നമുക്ക് അങ്ങനെയൊന്നും എൻജോയ് ഒക്കെ ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ ഭയങ്കര മഴയൊക്കെ നനഞ്ഞത്. അറിയില്ല എന്തായാലും ഇപ്പൊ തൽക്കാലത്തും നല്ല രസമുണ്ട്, നല്ല കാറ്റുണ്ട്. അവിടുന്നാണ് നമ്മള് വന്നത്. ഞങ്ങളങ്ങനെ ഇപ്പൊ ഒരു മോളിലേക്ക് വന്നേക്കുവാണ്. കുറച്ച് സുഷി കഴിക്കാന്ന് വിചാരിച്ചു. എനിക്ക് നാട്ടിൽ നിന്ന് മുതലേ ഉള്ള ഒരു ആഗ്രഹമാണ് ഇവിടെ വന്നിട്ട് സുഷി കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഇങ്ങനെ സുഷിയൊക്കെ ഫേമസ് ആണെന്ന് ഹസ്ബൻഡ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാനിതുവരെ കഴിച്ചിട്ടില്ല. അപ്പം എനിക്കത് ട്രൈ ചെയ്ത് നോക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. കൊറിയൻ ഡ്രാമാസിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ട് സുഷി ഇങ്ങനെ ആൾക്കാർ കഴിക്കുന്നത്, ഭയങ്കര ടേസ്റ്റായിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടത്തോട് കഴിക്കുന്നൊരു സാധനമാണത്. അപ്പോൾ അതെങ്ങനെയുണ്ട്, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാൻ പോവാണ്. നന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ഞാൻ കഴിച്ചിട്ടുണ്ട് സുഷി, ഒന്ന് ട്രൈ നോക്കാം. ഞാൻ കഴിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല. നല്ലതായിരിക്കും, എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കാം. ലെറ്റ്സ് സീ. ഗൈസ് ഞങ്ങളങ്ങനെ സുഷി വാങ്ങി. കുറേ നാളത്തെ ആഗ്രഹത്തിനൊടുവിൽ ഞാനിങ്ങനെ സുഷി കഴിക്കാൻ പോവാണ്. പക്ഷേ ഇനി ഇവിടെ അങ്ങനെ വെച്ച് കഴിക്കാനുള്ളൊരു സൗകര്യം കുറവായതുകൊണ്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ പോയിട്ട് കഴിക്കുന്ന കാണിച്ചുതരാം. ഞങ്ങൾ മോളിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇങ്ങനൊരു സംഭവം ഇവിടെ കണ്ടു, വിക്ടോറിയാസ് കണ്ടെയ്നർ ഡിപ്പോസിറ്റ് സ്കീം. ഇതെന്താന്ന് പോയി നോക്കാം. ഇത് ഇവിടുത്തെ ഒരു സ്കീമാണെന്ന് തോന്നുന്നു, പ്ലാസ്റ്റിക്സ് മാക്സിമം റിഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇവിടുത്തെ ഗവൺമെൻറ് സ്റ്റാർട്ട് ചെയ്തൊരു സ്കീമാണെന്ന് തോന്നുന്നു. ഇതിലിപ്പോൾ നമുക്ക് ഈ ഇവർ ഇവിടെ പറഞ്ഞ ടൈപ്പ് ക്യാൻസ്, അലുമിനിയം ക്യാൻസ്, പ്ലാസ്റ്റിക് ബോട്ടിൽസ്, ഗ്ലാസ് ബോട്ടിൽസ് ഒക്കെ നമ്മൾ ഇതാ ഈ മെഷീൻ്റെ ഈ ഹോളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് ഓരോ ബോട്ടിൽസ് ഇടുന്തോറും നമുക്ക് 10 സെൻറ്റ് നമുക്ക് കിട്ടും. നമ്മൾ കുറേ ബോട്ടിൽസ് ഇപ്പം നമ്മുടെ വീട്ടിലിപ്പം അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിച്ച മിനറൽ വാട്ടർ ബോട്ടിൽസ്, ഇങ്ങനെ മിൽക്കിൻ്റെ ടെട്രാപാക് ക്യാൻസ് അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു വേസ്റ്റ് ആക്കാതെ ഇവിടെ കൊണ്ട് ഇടുവാണെങ്കിൽ നമുക്കത് അതിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ പൈസ ഒക്കെ കിട്ടും. ചുമ്മാ നമുക്ക് ഒരു ഒരു സ്കീം കൊള്ളാം അല്ലേ. നമ്മൾ ഇനി ഇപ്പോൾ അത് ട്രൈ ചെയ്യണം. അടുത്ത പ്രാവശ്യം കുറച്ച് ബോട്ടിൽസൊക്കെ സ്റ്റോർ ചെയ്തിട്ട് ഇവിടെ കൊണ്ട് ഇട്ട് നോക്കണം. സോ ഞങ്ങളങ്ങനെ സുഷി ട്രൈ ചെയ്യാൻ പോവാണ്. ഇങ്ങനെ 2 പാക്കായിട്ടാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് പ്രോൺസ് നിഗിരി ഫ്രൈഡ് പ്രോൺസ് സുഷി, ഇത് ഫ്രൈഡ് ചിക്കൻ സുഷി. ഇതൊരു ലഞ്ച് ബോക്സ് ആണ്, ലഞ്ച് ബോക്സ് ഒരു കോംബോ പാക്ക് പോലെ എല്ലാം ഉണ്ട്. സാൽമൺ, ഇത് സാൽമൺ, ഇത് ട്യൂണ, ഇത് ഇതിൻ്റെ ഉള്ളിൽ അവക്കാഡോ, അവക്കാഡോയും റൈസ് ചുറ്റും റൈസ് വെച്ചിട്ട് ഇത്
ഇതെല്ലാം റോയാണ്, ഇത് ഫ്രൈഡാണ്. ഇത് ഞങ്ങൾ രണ്ടും വാങ്ങിയിട്ടുണ്ട്, കാരണം റോ എത്രത്തോളം കഴിക്കാൻ പറ്റുന്നൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് ടൈപ്പും ട്രൈ ചെയ്യാൻ വേണ്ടി രണ്ടും വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ട്രൈ ചെയ്യാം. ചോപ്പ് സ്റ്റിക്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, അങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല, ചുമ്മാ ട്രൈ ചെയ്ത് നോക്കാം. രണ്ട് ടൈപ്പുള്ള രണ്ടും ഉണ്ട്, വിട്ട് നിൽക്കുന്ന ടൈപ്പ് ചോപ്പ് സ്റ്റിക്കും ഉണ്ട്, പിന്നെ ഇത് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാ, ഇതിങ്ങനെ കുറച്ചുകൂടി എളുപ്പമാണ് ഉപയോഗിക്കാം. എനിക്ക് എന്റെ സ്മെല് ഇഷ്ടായില്ല, ഇഷ്ടപ്പെട്ടോ? എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാ. സോയ് സോസ് ഉണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതിൻ്റെ കൂടെ തരും കേട്ടോ എല്ലാ എല്ലാ തവണയും, പിന്നെ ചെറിയൊരു ഫിഷിൻ്റെ ഇതൊക്കെ പോലിരിക്കുന്ന ഒരു കൈൻഡ് ഓഫ് തിങ്. സീവീഡ് അല്ല, ഈ പുറത്തെ സാധനം സീവീഡാണ്, സീവീഡ് അതുകൊണ്ടാണ് സുഷി ഉണ്ടാക്കുന്നത്. പക്ഷേ ഇഷ്ടപ്പെട്ടോ? നമുക്ക് ഫ്രൈഡ് എങ്ങനെ ഉണ്ടെന്ന് നോക്കി നോക്കാം. ഫ്രൈഡ് ഞാൻ ഒരു ഇത് ട്രൈ ചെയ്യാം. ഈ ഫ്രൈഡ് പ്രോൺസിനകത്ത് ഈ ഇങ്ങനെ റൈസ് ഇങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. പ്രോൺസ് വിത്ത് റൈസ്, പ്രോൺസ് ഒന്ന് കഴിച്ചു നോക്കാം. ഇത് വാലിൻ്റെ ഭാഗം ഫ്രൈഡ്, അതുകൊണ്ട് അങ്ങനെ ഒരു കുഴപ്പമുണ്ടാവത്തില്ല. ഇത് എല്ലാം സെഷമി ഗ്രേഡ് കൈൻഡ് ഓഫ് സാൽമൺ ആണ്. ഈ പ്രോൺസിൻ്റെ പുറത്ത് സാധനം കഴിക്കുമ്പോൾ പോപ്കോണിൻ്റെ ഒരു ടേസ്റ്റ്. പച്ചമീനൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതൊക്കെ സുഷിയൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പച്ചമീൻ ആർക്കും കഴിക്കാൻ, ഡയറക്റ്റ് കഴിക്കുമ്പോഴാണ് നമുക്ക് ആ ടേസ്റ്റ്. ട്യൂണ, ട്യൂണ ഞാനിതുവരെ, ട്യൂണ റോ ട്യൂണ, ട്യൂണ ഞാനിതുവരെ അങ്ങനെ പച്ചമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമീൻ ഇത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ടോട്ടലി ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഈ സാൽമണും ട്യൂണയും വെച്ച് നോക്കുമ്പോൾ. ഓക്കെ, എനിക്കങ്ങനെ ഒരു ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവറായിട്ട് തോന്നിയില്ല. ഒന്നും കഴിച്ചല്ലോ സാൽമൺ സുഷി. ഇത് പച്ച മീനാണ്, ചുമ്മാ ഇങ്ങനെ കട്ട് ചെയ്ത് ഈ റൈസിൻ്റെ സ്റ്റിക്കി റൈസിൻ്റെ മുകളിലേക്ക് ചുമ്മാ ഇങ്ങനെ വെച്ചേക്കുക. കാണാനൊക്കെ നല്ല രസമായിരുന്നു. ചൈനക്കാരൊക്കെ കഴിക്കുന്ന കാണുമ്പം ഇതെന്തോ ഭയങ്കര നല്ല സാധനം കഴിക്കാനൊക്കെ. പക്ഷെ ഇത് ഇത് കയ്യിലേക്ക് എടുക്കുമ്പോൾ ഇതിൻ്റെ മണമൊക്കെ വരുമ്പം ഒരു പച്ച മണം അതൊക്കെ വരുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ തോന്നുന്നില്ല. ഇഷ്ടല്ലേ? ഞാൻ ഞാനിത് റെക്കമെൻഡ് ചെയ്യും എല്ലാവർക്കും. എല്ലാവരും വൺ ടൈം ട്രൈ ചെയ്യണം, അറ്റംപ്റ്റ് ചെയ്യണം സുഷിയൊക്കെ. നമ്മൾ ഈ ഡ്രാമയിലും ഇതിലൊക്കെ ആൾക്കാർ ഇങ്ങനെ കഴിക്കുന്ന കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നിയുള്ളൂ. പക്ഷെ നമുക്ക് നമ്മളോട് ഇത് കഴിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് അല്ല, എനിക്ക് ഓക്കെ ആട്ടോ, എനിക്ക് അങ്ങനെ കുഴപ്പം ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഓരോരുത്തർക്ക് അപാര കഴിവാണത്. നമുക്ക് ഫ്രൈഡ് ചിക്കൻ സുഷി ട്രൈ ചെയ്യാം. സാൽമണിന്റെ പീസ് ഉണ്ട്, സാൽമൺ ചുമ്മാ പീസ് ആക്കി മുറിച്ചിട്ടിട്ടുണ്ട് വെറുതെ. മൂന്ന് പീസ് അങ്ങനെ തന്നെ ഉണ്ട്, റൈസിന്റെ കൂടെ അല്ലാതെ മൂന്ന് പീസ് ക്യാരറ്റിന്റെ കൂടെ ഉണ്ട്. ടോഫു ട്രൈ ചെയ്യണോ? ടോഫു മറ്റേ സോയ് മിൽക്കിൽ നിന്ന് ഉണ്ടാക്കുന്ന ടൈപ്പ് സാധനമാണ്. ഒരു ചെറിയ മധുരം, മധുരം എന്തായാലും ഈ റോ സാൽമൺ ഞാൻ തന്നെ കഴിച്ചു തീർക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ
കഴിക്കുന്നതായിരിക്കും നല്ലത്. അതെ, എനിക്ക് എന്നെ കൊണ്ട് ഇനി ഇത് ഇതിൽ നിന്ന് കഴിക്കാൻ പറ്റും തോന്നില്ല, അതുകൊണ്ട് തീർക്കേണ്ടി വരും. ആ പിന്നെ ഇത് കാണിച്ചില്ല, മസ്റ്റാർഡ്, മസ്റ്റാർഡ് സോസ്. മസ്റ്റാർഡിന്റെ ഒരു ഡിപ്പ് ആണ്, സോസ് ഉണ്ട് ഡിപ്പ്. മസ്റ്റാർഡിന്റെ ഒരു ഡിപ്പ് നമുക്കൊരു ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്. അത് ഫ്രൈഡ് ചിക്കൻ ആണ്. അത് ഇങ്ങനെ റോ ഫിഷ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കാൻ പറ്റാത്തവർക്ക് സ്പെഷ്യലി മെയ്ഡ് ആണ്. ഈ സീവീഡിനും ഇതിനൊക്കെ ഒരു കൈൻഡ് ഓഫ് സ്മെല് ഉണ്ട്, അപ്പൊ അത് നമുക്ക് ആ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടത്തില്ല. എനിക്ക് തോന്നുന്നു നമുക്ക് മേ ബി നമ്മുടെ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് ആയിരിക്കില്ല ഇത്, അങ്ങനെയല്ല. പക്ഷെ ഈ ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ, ഇതേപോലത്തെ ആൾക്കാർക്കൊക്കെ, ട്രൈ ചെയ്യുന്നവർക്ക് ഇങ്ങനത്തെ കഴിക്കാം, സുഷി കാര്യങ്ങളൊക്കെ കഴിക്കാം. പ്രത്യേകിച്ച് ഏഷ്യൻ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട്, ഞങ്ങളല്ല, ഞാൻ എസ്പെഷ്യലി കഷ്ടപ്പെട്ടു, കാരണം ഇത് ഇത് മുഴുവൻ ഞാൻ കഴിക്കണേ ഇനിയും കഴിച്ചോണ്ടിരിക്കുകയാണ്. പറ്റുന്ന കുറച്ചും കൂടി ഇങ്ങനെ കഴിച്ച് മെല്ലെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യണം, അത്രയ്ക്ക് അങ്ങ് എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല. അപ്പം ഇത്രയാണ് നമ്മുടെ വീഡിയോ. ഞങ്ങളങ്ങനെ ഇന്ന് എവിടെയെങ്കിലും സൈറ്റ് സീയിങ്ങിനൊക്കെ പോകാമെന്ന് വിചാരിച്ചു, പക്ഷേ അങ്ങനെ എവിടെയും എവിടെയൊന്നും പോയില്ല. മോളിൽ പോയി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ സമയം പോയി. പിന്നെ സുഷി കഴിക്കാന്നുള്ള ഇൻട്രസ്റ്റിൽ അവിടെ കുറേ നേരം നിന്ന് സുഷി ആയി വരാനൊക്കെ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ അത് വാങ്ങി വീട്ടിൽ വന്ന് കഴിച്ചു കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇന്ന് ഇന്നത്തെ ദിവസം അങ്ങ് തീർന്നു. പിന്നെ നെക്സ്റ്റ് പിന്നെ ഒരു ദിവസം വേറെ എവിടെയെങ്കിലും പോകുന്നൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരാം. സോ ബൈ.